ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മിസ് മേഘി ചലനട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുപോലെ കറുത്ത് പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനിടെ ഇവിടെ ഇതുപോലെ ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ തോലൊക്കെ കറുത്തിട്ടുള്ള പഴമാണെങ്കിൽ നമ്മുടെ കുട്ടികൾ ആരും കഴിക്കൂല അല്ലേ, ഉറപ്പായിട്ടും കഴിക്കൂല. പക്ഷെ അതിൻ്റെ ഉള്ളൊക്കെ എത്ര നല്ലതാണെങ്കിലും ഒരാ തോല് നോക്കിയിട്ടാക്കാരം പഴം സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ പഴം കൊണ്ട് തന്നെ നമുക്കൊരു അടിപൊളി സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഈ ഒരു പഴത്തിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പഴത്തിന് രണ്ടായിട്ട് കീറിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോഴും ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ കുറച്ച് നന്നായിട്ട് ഇങ്ങനെ ഒട്ടലുണ്ടാകും. അത് ഇത്രയും നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പൊ ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കുഞ്ഞാക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ പറ്റങ്ങോട്ട് കുഴഞ്ഞു പോകും നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇതുപോലെ ഒരു പാൻ എടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 kg നെയ്യാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. കയ്യിലുള്ളതിനനുസരിച്ച് ചേർക്കാം. എത്ര ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനൊരു 8-10 വരുന്ന കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറുത്ത മുന്തിരിയും ലേസും എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിന്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അതിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് വറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേ നെയ്യിലേക്ക് തന്നെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയത്. അതുപോലെ തന്നെ നേന്ത്രപ്പഴം കട്ടാക്കിയതും ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുക്കാം. ക്ലീനായ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 1/2 cup പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരു 5 ഏലക്ക ചേർത്ത് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3/4 cup തേങ്ങയാണ്. ഫ്രഷ് ആയിട്ട് ചിരകി എടുത്തിട്ടുള്ള 250 ml കപ്പിൽ 3/4 cup തേങ്ങയാണ്. 1 cup തേങ്ങ വരെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് അതൊന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. അരക്കേണ്ട, ചതച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് 4 കോഴിമുട്ടയാണ് എടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് പാലാണ് കേട്ടോ. പാല് 1/2 cup പാലെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള പാല് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. തിളപ്പിച്ച പാലാണെങ്കിലും ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് നല്ലൊരു ബൈൻഡിങ് കിട്ടാനായിട്ട് ഒരു ബ്രെഡ്, അത്യാവശ്യം വലിയ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, ഒരു ബ്രെഡ് ചേർത്ത് കൊടുക്കുക. ചെറിയ ബ്രെഡൊക്കെ ആണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതെല്ലാം പാടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രെഡിന്റെ കഷ്ണങ്ങൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനിയിത് അടുത്തതായിട്ട് നമുക്കിതുപോലെ ഒരു പാൻ എടുപ്പത്ത് വെക്കാം. നമ്മൾ നേരത്തെ നേന്ത്രപ്പഴമൊക്കെ വയറ്റിയെടുത്ത പാനിലെ ആ പാൻ തന്നെയാണ് വെച്ചു കൊടുത്തിട്ട് 1/2 tbsp നെയ്യ് ചേർത്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട് ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അടി കട്ടിയില്ലാത്ത പാത്രമാണെങ്കിൽ നിങ്ങൾ അടിയിൽ ഒരു പാൻ ചൂടാക്കി വെച്ചുകൊണ്ടും ലോ ഫ്ലെയിമിൽ വെക്കണം, അതും ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തത് ജസ്റ്റ് ആദ്യം ലേശം ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതൊന്ന് 1-2 മിനിറ്റ് ആയതിനു ശേഷം മാത്രം ബാക്കി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ അടിക്ക് പോയി കിടക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. വ്യൂവേഴ്സൊക്കെ ഒരുപാട് കുറവാണ്, അതുപോലെ തന്നെ ലൈക്കും കുറവാണ്, കമൻറ്റും കുറവാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കാണുമ്പോൾ തന്നെ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് 1-2 മിനിറ്റ് വെച്ചപ്പോൾ തന്നെ ഇതൊന്ന് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതാ ഇതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വെച്ചു കൊടുക്കാം. ഇപ്പൊ നല്ല അത്യാവശ്യം നല്ല ചൂടാണില്ല, എല്ലായിടത്തും ചൂടാണ്, എവിടെയും മഴ കിട്ടുന്നില്ല. അപ്പൊ നല്ലൊരു മഴ കിട്ടാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പഠിച്ചോനൊക്കെ ഉള്ളത് വാ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇത് ഒരു 7 മിനിറ്റോളം വെച്ചപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ അടിയിൽ പാൻ വെച്ചിട്ടില്ല. നിങ്ങൾ അടി കട്ടിയില്ലാത്ത പാത്രമാണെങ്കിൽ തീർച്ചയായിട്ടും പാൻ വെച്ചു കൊടുക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡും മുട്ടയും ഒക്കെ ആയതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാനും ശ്രദ്ധിക്കണം. അപ്പൊ ഇതാ ഇതൊന്ന് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് ഒരു അല്പം നെയ്യൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ മുകൾ പാകം പാട് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. അപ്പൊ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് തയ്യാറാക്കി എടുത്തതാണ്. ഒരു തുള്ളി പോലും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇനി മറ്റേ ഭാഗം അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. ചൂട് ചായക്കൊപ്പമൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റ് വേണം കഴിക്കാനായിട്ട്. സാധാരണ ഇതുപോലെ പഴുത്ത് കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കളയേണ്ട ആവശ്യമില്ല. ബ്രെഡും അതുപോലെ തന്നെ മുട്ടയും പഞ്ചസാരയും ഒക്കെ നമ്മുടെ വീട്ടിൽ സാധാരണ ഉള്ള ചേരുവാണ് അല്ലേ, പാലും എല്ലാം. അപ്പൊ ഇത് തീർച്ചയായിട്ടും ചായക്ക് ഇതുപോലെ ഇരുന്ന് റെഡിയാക്കി നോക്കൊണ്ടു. എല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികളൊക്കെ ഓടി കളിച്ചൊക്കെ വരുന്ന സമയത്ത് ചായയോടൊപ്പം കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായോ എന്നൊക്കെയുള്ള അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മളിവിടെ പെരിന്തൽമണ്ണ തീരെ മഴയൊന്നും ലഭിച്ചിട്ടില്ല. നിങ്ങൾക്ക് മഴയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം കേട്ടോ. ഇതാ
ഇത് ഇതുപോലെയൊന്നും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഒട്ടും വെയിറ്റ് ചെയ്യുന്നില്ല, നല്ല ചൂടോടെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങളിത് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ചൂടാറിയതിന് ശേഷം മാത്രം എടുത്താൽ മതി കേട്ടോ, എന്നാലേ നമുക്കിത് കഴിക്കാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ നല്ല ചൂടോടെ തന്നെ, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് കാണിച്ചു തരികയാണ്. എടുക്കുമ്പോൾ തന്നെ നല്ല ചൂടാണ്, നല്ല അടിപൊളി ചൂടാണ്, കൈകൊണ്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റാത്ത സൈസ് ചൂടാണ്. ഉണ്ടാക്കി അപ്പോൾ തന്നെയാണ് ഇത് കാണിച്ചു തരുന്നത്. നിങ്ങളിത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ കണ്ടോ ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കുകയാണ്. പിന്നെ അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ് ചൂട് ചായക്കൊപ്പൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം, ലൈക്കും ചെയ്യണം കേട്ടോ. വിസ്മികിച്ചെന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തിരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.